വിനോദ സഞ്ചാരികൾക്ക് കുറഞ്ഞ ചിലവിൽ താമസം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ 2009 വാഗമൺ സൊസൈറ്റി കവലിൽ ടൂറിസം കോംപ്ലക്സിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 2012 അന്നത്തെ ടൂറിസം വകുപ്പ് മന്ത്രി കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എന്നാൽ 11 വർഷം പിന്നിടുമ്പോഴും ഇതുവരെ ഈ കോംപ്ലക്സ് പ്രവർത്തനം ആരംഭിച്ചില്ല. ഇപ്പോൾ ഇത് കാട് കയറി നശിക്കുകയാണ്. ജലലഭ്യതയില്ലാത്തതാണ് കോംപ്ലക്സ് പ്രവർത്തിക്കുന്നതിന് തടസ്സമെന്നാണ് ടൂറിസം വകുപ്പ് നൽകുന്ന വിശദീകരണം. എന്നാൽ പ്രാദേശിക വിനോദസഞ്ചാര വികസനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന വാഗമൺ ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കൗൺസിലോ പഞ്ചായത്തോ വിചാരിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാനോ പരിഗണിക്കാനോ അധികൃതർ തയ്യാറായില്ല. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് താമസിച്ച് പോകുന്നതാണ്. അവർക്ക് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർക്ക് താമസിക്കാൻ പോലും സൗകര്യമില്ലാത്തപ്പോൾ ടൂറിസം വകുപ്പ് ഈ കെട്ടിടം യാതൊരു വിധ ഉപയോഗിക്കാതെയും കടന്ന് നശിച്ച് തീർന്നു കിടക്കുന്നൊരു സ്ഥിതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. നിരവധി മുറികൾ, കോൺഫറൻസ് ഹാൾ, ബാർ ഹോട്ടലിന് സമാനമായ മറ്റ് സൗകര്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയാണ് ടൂറിസം കോംപ്ലക്സ് നിർമ്മിച്ചത്. വാഗമണിലെത്തുന്ന 100 കണക്കിന് വിനോദസഞ്ചാരികൾക്ക് പ്രയോജനപ്പെടുക മാത്രമല്ല നല്ല വരുമാനവും ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. കോടികൾ മുടക്കിയ കെട്ടിടമാണ് ഉദ്യോഗസ്ഥന്മാരുടെയും ഭരണകർത്താക്കളുടെയും ഉത്തരവാദിത്ത ഇല്ലായ്മ മൂലം അനാഥമായി കിടക്കുന്നത്. ഇപ്പോൾ കെട്ടിടം മദ്യപന്മാർക്കും സാമൂഹ്യ വിരുദ്ധർക്കും മാത്രമാണ് ഉപയോഗപ്പെടുന്നത്. മാതൃഭൂമി ന്യൂസ്, ഇടുക്കി.